എവരിവൺ, അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി ഒന്ന് പുറത്ത് പോകാൻ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് എൻ്റെ കയ്യിൽ കൊറിയർ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ഇത് അൺബോക്സ് ചെയ്തിട്ട് പോകാൻ വിചാരിച്ചു. അപ്പോൾ ഇത് 11K പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാട്ടോ വന്നിട്ടുള്ളത്. അങ്ങനെ ഞാൻ ഇത് അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അൺബോക്സ് ചെയ്ത് ലാസ്റ്റ് ഒരു അടിപൊളി ബാഗാട്ടോ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് സ്കൂളിലും കോളേജിലൊക്കെ പോകുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ബാഗാണ്. ക്വാളിറ്റി ആണെങ്കിലും അടിപൊളി ക്വാളിറ്റിക്ക് നല്ല രീതിക്ക് തന്നെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ അത് കുറച്ച് നേരം നോക്കി നിന്നപ്പോൾ നമ്മളെ കൊറിയറിൽ നിന്ന് വീണ്ടും നമുക്കൊരു ബാഗ് കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ടോട്ട് ബാഗാണ് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ ബാഗ് ഭയങ്കര ഇഷ്ടമാണ്. എന്താ വെച്ചാൽ സ്റ്റൈലിഷ് ബാഗാണ്, അതുപോലെ തന്നെ നമുക്ക് സിമ്പിളായി ക്യാരി ചെയ്യാൻ പറ്റിയൊരു ബാഗ് കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ കമൻറ്റിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും, എന്തായാലും ചെക്ക് ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക.